ഹായ് അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു ഇന്നസ് കിച്ചൺ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയുന്ന റെസിപ്പിയാണ്, എന്നാലും എൻ്റെ ഒരു സ്റ്റൈലുള്ള ചിക്കൻ കറിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 1.5 തക്കാളി സ്ലൈസ് ചെയ്തത്, ഒരു ചെറിയൊരു പൊട്ടറ്റോ, 2 പച്ചമുളക്, പിന്നെ ഏകദേശം ഒരു 300 ഗ്രാം ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്ത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ട് വേണ്ടത്. നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു സോസ് പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, അടുപ്പത്തെ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിന് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നന്നായിട്ട് പച്ചമുളക് ഇട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് കീറിയതാണ്. ഇനി സ്ലൈസ് ചെയ്ത തക്കാളി പൊട്ടറ്റോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അടച്ചു വെച്ച് നമുക്കൊരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. നമ്മൾ ഗ്രേവി ഏകദേശം കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഫുൾ മുളക് പൊടിയാണ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ടെടുക്കാം. അധികം എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡർ ഒരു 1/2 ടീസ്പൂൺ കൂടി ഇട്ടെടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് കഴിക്കും. നമുക്ക് ഇതിലേക്കുള്ള ചിക്കൻ ഇട്ടുകൊടുക്കാം. കഴുകി ചെറുതായിട്ട് മുറിച്ച് വെച്ചതാണ് ഇട്ടുകൊടുക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കറി ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കാം. അവസാനം കുറച്ച് മല്ലിയിലും കൂടി ചേർക്കാണ്ട് നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. ഇത് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യും. അപ്പോൾ ഏകദേശം 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി നോക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, നമ്മളെ സിമ്പിൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.